100,000 രൂപയുടെ കണക്ക് രാഹുൽ ഗാന്ധി പറഞ്ഞത് തൃപ്തികരല്ലെന്നാണ്. തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്യാൻ പോവാണ് ആര്? രാജീവ് ഗാന്ധിയുടെ മകന്, ഇന്ദിരാ പ്രിയദർശനിയുടെ പേരക്കുട്ടിയെ, പ്രിയപ്പെട്ട പണ്ഡിറ്റ് നെഹ്റുവിന്റെ രക്തത്തിൽ പിറന്ന മതനിരപേക്ഷ ഇന്ത്യയുടെ കാവൽക്കാരന്, കുറുങ്ങടക്കാൻ പോവാണ്. 100,000 രൂപക്ക് വേണ്ടി വേട്ടയാടലാണ്, രോഗശയ്യയിലാണ് പ്രിയപ്പെട്ട സോണിയാഗാന്ധി. കോവിഡ് അവരുടെ ഹൃദ്രോഗത്തിനും ബാധിച്ചിട്ടുണ്ട്. ഇന്ന് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വരുന്നത് മൂക്കിലൂടെ രക്തസ്രാവം ഉണ്ടായി എന്നാണ്. ഒരുപക്ഷെ ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു വനിത, കർമ്മം കൊണ്ട് ഇന്ത്യക്കാരിയായ ഒരു സ്ത്രീ, എനിക്ക് സർവസ്വവും നഷ്ടപ്പെട്ടത് ഈ മണ്ണിൽ വെച്ചാണ്, എനിക്ക് സർവസ്വവം നൽകിയത് ഈ മണ്ണാണ്, ഞാൻ ഇറ്റലിക്കാരിയല്ല, അവസാനത്തെ ശ്വാസം വരെ ഞാൻ ഇന്ത്യക്കാരിയാണെന്ന് പറഞ്ഞ. ഒരുപക്ഷെ വാർദ്ധക്യത്തിലും RSS വേട്ടയാടലുകൾ നിശബ്ദം സഹിച്ചുകൊണ്ട് മതേതര ഇന്ത്യയുടെ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവ് രോഗശയ്യയിലാണ്. അവർക്ക് വന്നുകിടപ്പുണ്ട് ഒരു നോട്ടീസ്, കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിൽ ഹാജരാകണം. രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കും പോലെ സോണിയാഗാന്ധിയെയും അവർ ബുദ്ധിമുട്ടിക്കും, മണിക്കൂറുകളോളം വിഷമിപ്പിക്കും അല്ലേ? രാജസ്ഥാന്റെ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് ഞാൻ എണ്ണി എണ്ണി പറയുന്നു.